ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാജിസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് ബീച്ചിലുള്ള മെറൈൻ ഗ്രൗണ്ടിൽ ആണ്. ഇവിടെ ആനിമൽസിൻ്റെ റോബോട്ടിക് ആനിമൽസിൻ്റെ ഒരു ഷോ നടക്കുന്നുണ്ട്. അപ്പം ഏം, ഇത് തുടങ്ങിയിട്ടിപ്പോൾ ഒരാഴ്ചയോളമായി. അപ്പോൾ വളരെ നല്ല ഒരു ഷോയാണെന്നാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ അത് ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവുകയാണ്. എൻട്രി പാസ് ഏതാണ്ട് 50 രൂപയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനുള്ളിൽ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഏതായാലും നമുക്ക് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാം. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്തേക്ക് കയറുമ്പോൾ തന്നെ ഇതിൻ്റെ കവാടങ്ങളൊക്കെ നല്ല അതിമനോഹരമായ രീതിയിലാണ് ഇത് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. കാരണം നല്ല ഒരു പ്രത്യേക ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കുമ്പോൾ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രത്യേകതരം ഒരു മെറ്റൽ എന്തോ കൊണ്ടാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ആകെ നോക്കുകയാണെങ്കിൽ വളരെ ഒരു മനോഹരമായ ഒരു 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 കാഴ്ചയാണ്. നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇത് കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ഇതുണ്ടല്ലേ, ഇത് ഫസ്റ്റ് നമുക്ക് നല്ലൊരു ജീവൻ തുടിക്കുന്ന ഒരു ആനയാണ് നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മളിത് കാണുന്നത്. ഇത് കഴിഞ്ഞ്
നേരെ അതാരെ കണ്ടുപരിച്ചുള്ള മുഖം. ശരിക്കും പശു പോലെ അല്ലേ? അവതാറുണ്ട്, അവതാറും ഉണ്ടല്ലോ. വാ. ആ ആ കൊടുക്കാനേ
അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. കഴിയുന്ന ആളുകൾക്ക് വന്ന് കാണുക. കാരണം ഇത് കുറച്ച് ദിവസം കൂടെ ഉള്ളെന്നാണ് പറയുന്നത് കേട്ട്. ഏതായാലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ. ഓക്കെ.